ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇടണേ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. ലുണ്ടു വന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ശുദ്ധമായിട്ടുള്ള ആ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ആദ്യത്തെ ചാപ്റ്റർ. ക്ലേശാഗ്നി സുഭദ, അതായത് കഷ്ടപ്പാടുകളെല്ലാം നശിക്കുന്നു. എങ്ങനെ നശിക്കുന്നു കഷ്ടപ്പാടുകൾ? എങ്ങനെയാ കഷ്ടപ്പാട് നശിക്കുന്നത് ഭക്തിയുത സേവനത്തില്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതുകൊണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഭഗവാന്റെ ആ ഭക്തിയുത സേവന, ആ നവവിധ ഭക്തികളെല്ലാം നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടപ്പാടുകളെല്ലാം നശിക്കുന്നു. ഏത് വിധത്തിൽ അത് അഫക്ട് ചെയ്യണം നമ്മുടെ മനസ്സിനെ? എല്ലാം ഭഗവാനായ അതെന്താന്ന് വെച്ചാ നമ്മൾക്ക് വരുന്ന പ്രതികരണങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? റിജക്ട് ചെയ്യുന്നു. അപ്പൊ നല്ലത് വന്നാലും പൊട്ട വന്നാലും അത് എന്തിനെ ബാധിക്കുന്നില്ല? മനസ്സിനെ മനസ്സിനെ ബാധിക്കില്ല. അങ്ങനെയാണ് ക്ലേശാഗ്നി, കഷ്ടപ്പാടുകൾ നശിക്കുന്നത്. സുഭദ, എല്ലാം ശുഭകരമാണ്. മോക്ഷല കൃഷ്ണ, മുക്തിയെ, അതാ മോക്ഷത്തെ പരിഹസിക്കുന്നു. അപ്പോ ഈ ഷഡ്ഗോസ്വാമിമാര് എന്ന് പറഞ്ഞാല് ഉദാഹരണം അറിയാണ് അതില്. മ്യൂട്ട് ചെയ്യൂ. മ്യൂട്ട് ചെയ്യാത്തവരും മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഷഡ്ഗോസ്വാമിമാര് അവരുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അവര് വലിയ വലിയ ബാക്ക്ഗ്രൗണ്ട്, നല്ല ഫാമിലി, നല്ല റിച്ച് ആയിട്ടുള്ള, നല്ല ഐശ്വര്യപൂർണമായിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വന്നിട്ട് അവര് ഭഗവാന് വേണ്ടിയിട്ട് സർവ്വതും ത്യജിച്ചിട്ട് ജീവിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവർക്ക് താമസിക്കാൻ പോലും ഒരു കുടിലോ ഒന്നും ഇല്ലാതെ, പക്ഷെ അവർക്ക് സദാ സംതൃപ്തിയായിരുന്നു എപ്പോഴും. എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണ് അവർക്ക് എപ്പോഴും സംതൃപ്തി വരുന്നത്? സദാ സംതൃപ്തിയും ആനന്ദവും അവർക്ക് ഏത് സമയത്തും അനുഭവിക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? ശരിയാവിധം ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അൺമ്യൂട്ട് ആക്കിയിട്ട് പറഞ്ഞിട്ട് പിന്നെ മ്യൂട്ടാക്കി വെച്ചാൽ മതി കേട്ടോ. പറയുന്നത് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പോ സുഭദ എല്ലാം ശുഭകരമാണ്. മോക്ഷാല കൃഷ്ണ മുക്തി അല്ലെങ്കിൽ മോക്ഷത്തെ പരിഹസിക്കുന്നു. എന്തുകൊണ്ടാണ് മോക്ഷത്തെ പരിഹസിക്കുന്നത് എന്നോട് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ട് മോക്ഷത്തെ പരിഹസിക്കുന്നു എന്ന് പറയുന്നത്? ആരൊന്നും ഇങ്ങോട്ട് പറയുന്നില്ലല്ലോ. നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ എല്ലാവരും? ബുക്കിൽ നോട്ട് ചെയ്യുന്നുണ്ടോ ക്ലാസ് എടുക്കുന്നത്? വെറുതെ ക്ലാസ് കേട്ടിട്ട് അതേപോലെ നോട്ട് തന്നെ ചെയ്യണ്ട്, നോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞ് തൊണ്ട പൊട്ടണ പോലെ നോട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടല്ല. നോട്ട് ചെയ്യുന്നുണ്ട് നോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് ഇങ്ങോട്ട് എന്തെങ്കിലും റെസ്പോൺസ് വേണം. ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതിപ്പോ ഞാനിപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ കുറെ ക്വസ്റ്റ്യൻ തന്നിട്ട് അത് അത് അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് നല്ല രീതിയിൽ കേട്ടോ മനസ്സിലാക്കിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ അതിനെല്ലാം മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. എല്ലാ ക്ലാസ്സും കഴിയുമ്പോൾ 5-10 ക്വസ്റ്റ്യൻ തരും. അത് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കും. അങ്ങനെ മതിയാവോ ഇനി? അപ്പൊ അതില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയധികം അങ്ങനെ കുഴപ്പമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രശ്നം ഒരു ഫ്ലുവൻ്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ സുദുർലഭ അപൂർവ മാത്രമേ നേടാൻ കഴിയുള്ളൂ. അപ്പോ എല്ലാ ദിവസവും ഈ ക്ലാസ് കേൾക്കുമ്പോൾ നോട്ട് ചെയ്ത് വെക്കുമ്പോൾ മാത്രമേ തിരിച്ചിങ്ങോട്ട് പറയാനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അത് കിട്ടില്ല. അപ്പൊ അതറിയാൻ നിങ്ങൾ അങ്ങനെ ചെയ്യണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അപ്പൊ ഈ നോട്ട് ചെയ്ത് വെക്കുന്നതും ഈ ക്ലാസ്സിലെ ഈ ബുക്കും ക്ലാസ്സും ഇതെല്ലാം എല്ലാം ചെയ്യുമ്പോഴാണ് ശരിയായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ശരിയാവിധം നിങ്ങൾക്ക് ആൻസർ ചെയ്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ബുക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടഫാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഭഗവത്ഗീത പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഒരു ശ്രദ്ധ കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ വെറുതെ ക്ലാസ് കേട്ടിട്ട് ബുക്ക് അടച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. സുദുർലഭ അപൂർവമായിട്ട് മാത്രമേ നേടാൻ കഴിയൂ. സാന്ദ്രാനന്ദ വിശേഷാത്മാ ഘനീഭവിച്ച ആനന്ദം. ശ്രീകൃഷ്ണ ആകർഷാനി ശ്രീകൃഷ്ണ ആകർഷിണി, അതായത് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കുന്നു. എന്താണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനെ എന്താണ് നമ്മളെ എല്ലാവരും ഭഗവാൻ കൃഷ്ണനാൽ ആകർഷിക്കപ്പെടുന്നു. പക്ഷെ ഭഗവാൻ കൃഷ്ണൻ എന്തിനാൽ ആകർഷിക്കപ്പെടുന്നു? ഭക്തിയുടെ സേവനത്തെ. ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഭക്തി സേവനത്തെ കുറിച്ച് ശ്രീല പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും വൈദിയും രാഗാനുക ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം. അപരാധം, അതായത് വ്യക്തമായിട്ടുള്ള പ്രതികരണം. പാപം, അതായത് കുറ്റം. വൈദിഭക്തിയും രാഗാനുക ഭക്തിയും. വൈദിഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ശരിയാവണ്ണം ശാസ്ത്രവും ഗുരുവിനിൽ നിന്നുള്ള ഉപദേശങ്ങളെല്ലാം മ്യൂട്ടാക്കാത്തവര് മ്യൂട്ടാക്കൂ. ശരിയാവണ്ണം ഗുരുവിൽ നിന്ന് ശാസ്ത്രങ്ങളെല്ലാം ഗ്രഹിച്ചിട്ട് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജില് അതനുസരിച്ച് ഉള്ള ഭക്തി, അതായത് നിഷ്ഠാഭക്തി, നിഷ്ഠ അനുസരിച്ച്
ഇത്ര നാമം, ഇത്ര രീതിയിൽ ഭഗവാന്റെ പൂജ ഇതെല്ലാം ചെയ്യുക. അതാണ് വൈദിക ഭക്തി എന്ന് പറയുന്നത്. ഇതനുസരിച്ച്, അതായത് ഗുരുവിന്റെ ശാസ്ത്രത്തിന്റെ നിർദ്ദേശം അതേപോലെ അനുസരിച്ച് പ്രാഥമിക ഘട്ടങ്ങളിൽ ചെയ്യുന്ന രീതി ഭക്തി, ഭക്തിത സേവനാണ് വൈദിക ഭക്തി. അതിനുശേഷം രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് ആ ഭഗവാനിലുള്ള എന്താ നാച്ചുറലായിട്ട് ഉള്ള, അതായത് സഹജമായിട്ടുള്ള ആ ഒരു അടുപ്പം വന്നു ചേരുന്നു. അതാണ് അതിനുശേഷം ഉണ്ടാകുന്ന ഒരു ഭക്തിയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അതാണ് വൈദിക ഭക്തിയും രാഗാനുഗ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ബ്രാഹ്മണനായിട്ടാണോ ചണ്ടാളനായിട്ടാണോ ജനിക്കുന്നത് അതൊന്നും വിഷയമല്ല. മറിച്ച് പൂർവകർമ്മങ്ങൾ പാപപുഷ്ടമായതുകൊണ്ടാണ് ഒരുവൻ ചണ്ടാള ജന്മം ജനിക്കുന്നത്. പൂർവജന്മം സഞ്ചിതമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ കൊണ്ട് ജനിക്കുന്ന ആളുകളാണ് ബ്രാഹ്മണനായിട്ട് ജനിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ പൂർവ സഞ്ചിതമായിട്ടുള്ള കർമ്മം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജന്മത്തിൽ എന്തുണ്ടാകുള്ളൂ? ഭഗവാനിൽ ഉള്ള ആ ശാസ്ത്രങ്ങളുടെ പരിചയം, ആ ഭഗവത് തത്വങ്ങളിലേക്കുള്ള ആ വാതില് തുറന്നു തരാനുള്ള ആ ഒരു രീതി നമുക്ക് കൈവരുള്ളൂ. അതായത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് ശ്രുതിയും സ്മൃതിയും വരുന്നത്. അപ്പോ ഭഗവാനിലേക്കുള്ള മാർഗം തുറന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? എന്താണ്? ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഭക്തിയുടെ സേവനം. അതിന് എന്ത് വേണം? ആ ഭക്തിയുത സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ് യോഗ്യത? സഞ്ചിതമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ മാർഗം, ഭക്തിയുത സേവനത്തിന്റെ മാർഗം തുറന്നു കിട്ടുകയുള്ളൂ. ഒന്നും കേൾക്കണില്ലല്ലോ പ്രഭുജി. കേൾക്കുന്നില്ല. പ്രഭുജി പറയുന്നുണ്ടോ? പറയുന്നത് ക്ലിയർ ആവുണ്ടോ? അപ്പോ ഒന്നും കേട്ടിരുന്നില്ല പ്രഭുജി. അത് കട്ടായതാണ്. ഇവിടെ എന്തോ പവർ കട്ടായതാന്ന് തോന്നുന്നു. അതങ്ങനെ ആയത്.
ഹരേ കൃഷ്ണ. അപ്പോൾ സനത്കുമാരന്റെ വാക്കുകൾ ഇപ്പറഞ്ഞ കാര്യം സാക്ഷ്യപ്പെടുത്തുന്നു. മഹാരാജൻ ബലമുള്ള കയറുകൊണ്ടെന്ന പോലെ ഭൗതികാസ്തിത്വമായിട്ട് കെട്ടുവരിഞ്ഞ് നിർത്താൻ ശക്തമാണ് മനുഷ്യന്റെ മിഥ്യാഭിമാനം. എന്നാൽ കൃഷ്ണാബോധത്തിൽ നിരതരായിരിക്കുന്ന ഭക്തന്മാർക്ക് ആ കെട്ടെറുക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നു. കൃഷ്ണാബോധമില്ലാതെ മഹായോഗിയാകാനോ മതാനുഷ്ഠ നിപുണനാകാനോ ശ്രമിക്കുന്നവർക്ക് ഭക്തന്മാരെ പോലെ പുരോഗമിക്കാനാവില്ല. അതുകൊണ്ട് മിഥ്യാഭിമാനമാകുന്ന മഹാപാശത്തിൽ നിന്ന് ഒപ്പം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കൃഷ്ണാബോധത്തിൽ സദാ ഏർപ്പെടുക എന്നതാണ് ഓരോരുത്തരുടെയും പവിത്രമായിട്ടുള്ള ആ ധർമ്മം. ചിലരാകട്ടെ ആ മിഥ്യാഹങ്കാരം കൊണ്ട് ആത്മീയ തലത്തിലാണെങ്കിലും മറ്റുള്ളവരെക്കാളും ഉന്നത സ്ഥാനീയനായിട്ട്, അതായത് ഗുരുസ്ഥാനീയനായിട്ടൊക്കെ എത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷെ അതൊന്നും അല്ല ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം. മറിച്ച് എന്താണ്, നമ്മൾ എപ്പോഴും ഭഗവാന്റെ സേവയിൽ നിഷ്ഠനായിട്ട് തീരുക എന്നുള്ളതാണ്. ഒരു വേള പ്രീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാം, പക്ഷെ ചില സമയത്ത് എന്താ അതല്ലെങ്കിലും അത് എപ്പോ വേണമെങ്കിലും ഉപേക്ഷിച്ച് ആ ഭഗവത് വേറെ ഏതെങ്കിലും ഭഗവത് സേവനത്തിൽ മുഴുകുകയായിരിക്കാം. പക്ഷെ ആത്യന്തികമായിട്ട് നമുക്ക് മനസ്സിലാകണം, എപ്പോഴും ഭക്തിയുത സേവനം അഥവാ ഭഗവത് സേവനത്തില് മുഴുവൻ സമയം ബിസി ആയിരിക്കും. കൃഷ്ണ ഒന്നും കേൾക്കണില്ല. കേൾക്കുന്നില്ല പ്രഭുജി. ഒന്നും കേൾക്കണില്ല കൊറേ നേരം. പ്രഭുജി എവിടെയാ ക്ലാസ് എടുക്കണേന്ന് മനസ്സിലാവണില്ല. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് വോൾട്ടേജ് പോയിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ എങ്ങനെയാ, മൊബൈലിലാണോ ക്ലാസ് കേൾക്കുന്നത്? മൊബൈലിലാണ്. ശരി. ഞാനിപ്പോ അത് ഡെസ്ക്ടോപ്പിലാണ്, കമ്പ്യൂട്ടറിലാണ്, സിസ്റ്റത്തിലാണ്. അപ്പൊ അത് കാരണം വോൾട്ടേജിന്റെ വേരിയേഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ വേരിയേഷൻ ഇല്ല വോൾട്ടേജിന്റെ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടായി പോകുന്നത്. പ്രഭുജി ഒന്നും പറയണത് കേൾക്കണില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അപ്പൊ കേൾക്കുന്നുണ്ട്. കൊറേ നേരം മുമ്പ് കേൾക്കാത്തത് കട്ടായി പോയത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ. പ്രഭുജി ഇവിടെ വായിക്കുന്ന പേജ് എന്ന് പറയുന്നത് പ്രഭുജി എന്താണ്? മനസ്സിലായി. എവിടെയാ വായിക്കാന്ന് മനസ്സിലായി. 9ാമത്തെ പേജ് വായിക്കുന്നത്. 9. 9. 9 ലാസ്റ്റ് 9 ലാസ്റ്റ് 9 ലാസ്റ്റ്. കട്ടായി പോവാന്ന് എനിക്ക് അറിയില്ല. വോൾട്ടേജിന്റെ വേരിയേഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. വിദ്യാഭിമാനത്തിന്റെ ദൃഢബന്ധനത്തിന്റെ അടിസ്ഥാനം അജ്ഞതയാണ്. സ്വന്തം വ്യക്തിത്വത്തെ കുറിച്ച് അജ്ഞനായിരിക്കുന്നിടത്തോളം കാലം ഒരാളുടെ പ്രവൃത്തി മുഴുവൻ തെറ്റിപ്പോകുവാനേ വഴിയുള്ളൂ. അതിന്റെ ഫലമായി ഭൗതിക മാലിന്യങ്ങളുടെ ഊരാക്കുടുക്കിൽ പോവുകയും ചെയ്യുന്നു. ഈ അജ്ഞാനം നശിപ്പിക്കാൻ കൃഷ്ണാബോധത്തിന് കഴിയും. പത്മപുരാണം പറയുന്നു, കൃഷ്ണാബോധത്തോടെയുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തിത സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടാകുമ്പോൾ അത് കത്തിപ്പടരുന്ന കാട്ടുതീ പോലെ അശുഭകരമായിട്ടുള്ള ആഗ്രഹ സർപ്പങ്ങളെ മുഴുവൻ കൊന്നെടുക്കുകയും ചെയ്യുന്നു. കാട്ടുതീ ഉണ്ടാകുമ്പോൾ അതിന്റെ ജ്വാല കാട്ടിലെ എല്ലാ സർപ്പങ്ങളെയും കൊല്ലുമല്ലോ. മണ്ണിൽ അസംഖ്യം പാപമുണ്ട്. അപ്പോ പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്യുന്നു എങ്കിൽ പോലും അതെല്ലാം തന്നെ ആ ശുദ്ധമായിട്ടുള്ള ഭക്തിത സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്
ആ വനത്തിൽ എങ്ങനെയാണോ കാട്ടുതീ നശിപ്പിച്ച് ഭസ്മമാക്കുന്നത്, അതേ രീതിയിൽ നമ്മളുടെ പാപങ്ങളെ മുഴുവനും നശിപ്പിക്കുവാൻ അത് പറ്റുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പിന്നീടും ഇത്തരത്തിലുള്ള ആസക്തിയോ പാപകർമ്മങ്ങളോ ചെയ്തുകൊണ്ടിരിക്കരുത് എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധം സർവ മംഗളകരമാണ്. കൃഷ്ണാബോധമുള്ള ആൾക്ക് സദ്ഗുണങ്ങളായാൽ ഇല്ല, വിദ്യാഭ്യാസപരമായ അയാൾ മഹാപണ്ഡിതനാണ്. കൃഷ്ണാബോധം ഇല്ലാത്ത ആൾക്ക്, അതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, മഹാപണ്ഡിതനാണ്, സർവശാസ്ത്രങ്ങളും അയാൾക്ക് അറിയാം, എങ്കിലും ആ കൃഷ്ണാബോധം ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത ഒരാൾക്ക് എന്തായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ ഇതെല്ലാം പറഞ്ഞതാണ്. വിദ്യാഹങ്കാരാണ് മുന്നിട്ട് നിൽക്കുന്നത്. അടുത്തത് 13ാമത്തെ പേജ്, കൃഷ്ണാബോധത്തിലെ സുഖം. സുഖത്തിന്റെ വിഭിന്നമായ ഉറവിടങ്ങളെ ശ്രീല രൂപ ഗോസ്വാമി അപഗ്രഥിക്കുന്നു. 3 തരം സുഖങ്ങളെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഭൗതികാനന്ദത്തിൽ കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അതിൽ ആദ്യത്തെ ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖമാണ്. അത് ക്ഷണികമാണ്. അത് എപ്പോൾ വേണമെങ്കിലും പോയി പോകുന്നതാണ്. അതിനെ ഒരിക്കലും സുഖം എന്ന് പറയാൻ സാധിക്കുന്നില്ല. ബ്രഹ്മമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, ബ്രഹ്മാത്മൈക്യം അഥവാ വേദാന്തത്തിലുള്ള എല്ലാം ബ്രഹ്മാനന്ദം എന്ന് പറയുന്ന ബ്രഹ്മാത്മൈക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, അത് അതിൽ നിന്നും മേലെയാണ്. അത് ആർക്ക് അനുഭവിക്കാൻ കഴിയും? യോഗികൾക്ക് അനുഭവിക്കാൻ കഴിയുന്നു. 3ാമത് ഭഗവത് ഭക്തന്മാർക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ് ഭക്തിയുടെ സുഖം. അതാണ് കൃഷ്ണാബോധത്തിൽ നിന്ന് ലഭിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ക്ലിയർ ആവുണ്ടോ? ഓക്കെ. അങ്ങനെ 3 തരം സുഖം ആണ്. ഏതൊക്കെയാണ്? ഭൗതിക തരത്തിലുള്ള സുഖം, 2ാമത് ബ്രഹ്മാത്മൈക്യം, അതായത് ബ്രഹ്മാനന്ദത്തിൽ നിന്നുള്ള സുഖം, 3ാമത് ഭക്തന്മാർക്കുള്ള സുഖം, അതായത് ഭക്തിരസായനത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം. അങ്ങനെ 3 തരം സുഖം അതാണ് ഉള്ളത്. അതില് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്, ആത്യന്തികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് കൃഷ്ണാബോധത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം ആണ്. തന്ത്രശാസ്ത്രത്തിൽ ശിവൻ പത്നിയായിട്ടുള്ള സതിയോട് ഇങ്ങനെ പറയുന്നു: പ്രിയേ, ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായിട്ടുള്ള കൃഷ്ണാബോധം നേടിയ ഒരാൾക്ക് ആ വ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിനു പുറമെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. അതായത് ശരിയാവണ്ണം നല്ല രീതിയിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക് എന്തുണ്ടാവും? എല്ലാ പൂർണ്ണതകളോട് കൂടിയിട്ടുള്ള ആ ജീവിതം, എല്ലാ പൂർണ്ണതയും നൽകാം എന്നാ പറയുന്നത്. ആഗ്രഹിക്കുന്ന ആ വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും അയാൾക്ക് നൽകാം, അയാൾക്ക് കിട്ടും എന്നതാണ് അർത്ഥം. അതിനു പുറമെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. അപ്പോ അതിന്റെ അർത്ഥം ഒരാൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഭക്തിയുത സേവനത്തിൽ ചെയ്യുന്ന സമയത്ത് കിട്ടും എന്നാണ് പറയുന്നത്. അതിനു പുറമെ എന്ത് കിട്ടും? ആ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആ കീർത്തനം, ആ നവവിധ ഭക്തികളിൽ കൂടി ലഭിക്കുന്ന ആ ആനന്ദവും ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ലഭിക്കും എന്ന് പറയുന്നു. അപ്പൊ അതായത് ആത്മീയമായിട്ടുള്ള സുഖവും അതിനൊപ്പം ഭൗതികമായിട്ടുള്ള സുഖവും. ഭൗതികമായിട്ടുള്ള സുഖം എന്ന് ഉദ്ദേശിക്കുന്നത് ഭോഗസുഖമല്ല ഉദ്ദേശിക്കുന്നത്, ആ ആത്മീയ ഭക്തി നമുക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തലം, ഒരു രീതി ഉണ്ടല്ലോ. ഇപ്പൊ വളരെയധികം ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ അതോ സുഖാണോ? പറയൂ. ബുദ്ധിമുട്ടില്ലേ? ബുദ്ധിമുട്ടുണ്ട്. അതായത് അവര് രാവിലെ മുതൽ രാത്രി വരേക്കും വളരെ ബുദ്ധിമുട്ടി ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ ജോലി ചെയ്ത സമയത്ത് എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്? വളരെ കഠിനമായിട്ടുള്ള കഷ്ടപ്പാടായിട്ടുള്ള പ്രാരാബ്ധ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ സുഖമായിട്ട് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ പ്രാരാബ്ധ കർമ്മങ്ങൾ കുറച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആ സമയം, ആ സാഹചര്യങ്ങൾ കൂട്ടിക്കൂട്ടിക്കൊണ്ട് വന്നു കൊടുക്കുന്നു. അപ്പൊ അതിനർത്ഥം ഭൗതിക സുഖങ്ങൾ വളരെയധികം ലഭിക്കുന്നു എന്നുള്ളത് അതിനർത്ഥമില്ല. മറിച്ച് ആ ഭക്തിയുത സേവനം ചെയ്യുവാനുള്ള സാഹചര്യം ആ ഭഗവാനായിട്ട് ഒരുക്കി തരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മുമ്പ് പറഞ്ഞത് എന്താ, ഭാഗവതം വാങ്ങുക. നിങ്ങൾക്ക് ഇപ്പൊ കുറച്ച് കാശ് കുറവാണെങ്കിൽ കൂടി അത് വാങ്ങി വയ്ക്കുക. അപ്പൊ അതിന്റെ ഒരു സാഹചര്യം നിങ്ങളുടെ അടുത്ത ജന്മവും ഇപ്പൊ ഇങ്ങനെ ഒരു സുഹൃതം ചെയ്താല് അതിന്റെ തുടർച്ചയായിട്ട് അടുത്ത ജന്മവും അത് കിട്ടും എന്നാണ് നമ്മളുടെ ഗുരുക്കന്മാരെല്ലാം പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള തരത്തിലുള്ള ഭക്തിയുത സേവന പ്രവർത്തികൾ നമ്മളുടെ ഗുരുക്കന്മാർ പറഞ്ഞത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രേ ഉള്ളൂ. ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം ആണ് സർവശ്രേഷ്ഠവും നിത്യവും. ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അവ താഴേക്കിടയിലുള്ള സുഖമാണ്. അപ്പൊ ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് നിസ്സാര സുഖമല്ല, മറിച്ച് അത് ഭൗതിക സുഖത്തിനേക്കാളും ദേവന്മാർക്ക് ലഭിക്കുന്ന സുഖത്തെക്കാളും മറ്റ് പിതൃക്കളുടെ ലഭിക്കുന്ന സുഖത്തെക്കാളും എല്ലാം വളരെയധികം ഉയർന്നതും ശ്രേഷ്ഠവുമാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള വിവരണം വേദാന്തങ്ങളിലെല്ലാം ഉണ്ട്. തൈത്തരീയ ഉപനിഷത്തില് എല്ലാം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതിപ്പോ ഇത്രയും ഞാൻ വിവരിക്കുന്നില്ല. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠമാണ് ഭക്തിയുത സേവനത്തിൽ ലഭിക്കുന്ന സുഖം എന്ന് പറയുന്നത്. എങ്കിൽ പോലും ആ ബ്രഹ്മാത്മൈക്യം, ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആ ഐക്യം, അതിന്റെ ആനന്ദത്തിനും എന്ത് സാധ്യമാണ്? പതനം. അതിനും പതനമുണ്ട്. പക്ഷെ ഒരു ഭക്തന് പതനം എന്ന് പറഞ്ഞത്, അതായത് താഴേക്ക് പോകുന്നത് എന്നത് ഇല്ല. മായാവാദി അതായത് മായാവാദി എന്ന് പറയുന്നത് അവ്യക്തിഗതവാദി എന്നാണ്. സന്യാസിമാരിൽ പലരും, അപ്പൊ ഇപ്പോഴത്തെ നിലവിൽ കുറെ പേരും വിശിഷ്ട കേരളത്തിലെല്ലാം മായാവാദി സന്യാസിമാരാണ് അധികം ഉള്ളത്. അവരെപ്പോഴും ഭഗവാന് രൂപമില്ല, നാമമില്ല, രൂപവും നാമവും ഗുണവും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഉള്ള അത്തരത്തിലുള്ള തത്വത്തെ പിന്തുടരുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അവരെ മായാവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ എന്ന് പറയുന്നത്. അവർ പണ്ഡിതരും സാക്ഷാത്കാരത്തിനടുത്തെത്തിയവരുമാണ്. അവരാണ് ഈ ബ്രഹ്മാത്മൈക്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. രാഷ്ട്രീയമോ സാമൂഹിക 14ാമത്തെ പേജിലാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. അപ്പൊ അത് ഫോളോ ചെയ്താൽ മതി. ആത്യന്തികമായിട്ടുള്ള അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഭാരതത്തിൽ ഇങ്ങനെ ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വരുന്ന ധാരാളം മായാവാദി സന്യാസികളുണ്ട്. എന്നാൽ കൃഷ്ണബോധത്തിൽ ഉള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുള്ള ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വരില്ല. അവ എത്ര തന്നെ വശ്യമോ ആകർഷകമോ ആയാലും ഒരു ഭൗതിക പ്രവർത്തനവും കൃഷ്ണബോധത്തിന്റെ ആത്മീയ പ്രവർത്തനത്തിനോട് താരതമ്യപ്പെടുത്താനാവില്ലെന്ന് അവർക്കറിയാം. ഞാനൊരു സജഷൻ പറയട്ടെ, എല്ലാവരോടും പറയട്ടെ. ഓരോ പാരാഗ്രാഫ് വീതം ഓരോരുത്തർക്കും വായിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാകുന്നു എന്നുള്ളത് വിശദീകരിക്കാൻ സാധിക്കുമോ? അടുത്ത ക്ലാസ് മുതല് ശ്രമിക്കാം പ്രഭുജി. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി അടുത്ത ഘട്ടം റീച്ച് ചെയ്യാനുള്ളവരാണ്. അപ്പൊ ഇപ്പോഴേ നിങ്ങൾ ഇത് വായിച്ചു, ഞാനും നിങ്ങൾ ഒരുപോലെ തന്നെയാണ്. അതായത് നിങ്ങളും
പ്രീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഉയർന്നു വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും താല്പര്യം. അപ്പൊ നിങ്ങൾ ഓരോ പാരാഗ്രാഫ് വായിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം ഇങ്ങനെ പറഞ്ഞുതരാൻ പറ്റുമോ? വിശദീകരിക്കാൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ ഓരോരുത്തരും? ശ്രമിക്കാം. അല്ലേ? നമ്മൾ ശ്രമിക്കുക എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാനത് ചോദിച്ചിട്ട് പറയാം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് അപ്പൊ നിങ്ങൾക്ക് അത് ഒരു മുഷിപ്പ് ഉണ്ടാവില്ല എന്തായാലും. ഇപ്പൊ ഒരാള് പറഞ്ഞു തന്നെ ഇങ്ങനെ കേട്ട് മിണ്ടാണ്ടിരിക്കണ്ട. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഡിസ്കഷൻ പോലെ ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ആണോ? അപ്പൊ കുറച്ചും കൂടി ഇന്ററാക്ഷൻ വരും തമ്മില് അതെ അല്ലേ? അതെ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കുറെ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒന്നും ഇങ്ങോട്ട് പറയുന്നില്ല. അപ്പൊ ഇതാണെങ്കിൽ എല്ലാരും ഒരുപോലെ ആയല്ലോ. ഇപ്പൊ ഇവിടെ 12 പേരുണ്ടെങ്കിൽ 12 പേര് ഒരുപോലെ. അപ്പൊ അതായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥ യോഗികൾക്ക് നേടാവുന്ന സിദ്ധികൾ 8 അതിൽ അണിമ സിദ്ധി, അണിമ, ലഘിമ, ഗിരിമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിദ്ധികളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം ഒരു കാലത്ത് ഭാരതത്തില് ഇപ്പോ മുമ്പത്തെ തലമുറകളോ 2 തലമുറകൾക്ക് മുമ്പോ അങ്ങനെയുള്ള യോഗികളെയൊക്കെ കണ്ടു എന്ന് പറയുന്നവരുണ്ട്. ചിലപ്പോൾ ഇപ്പോ അതായത് വോൾട്ടേജിന്റെ വേരിയേഷൻ ഉണ്ട്. ചിലപ്പോ ഇനിയും കട്ടായി പോകാൻ അറിയില്ല. അതന്നെ ഞാൻ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണെങ്കിൽ അടുത്ത ഏതെങ്കിലും ക്ലാസ്സിൽ ഇതേമാതിരി വോൾട്ടേജ് വേരിയേഷനിൽ ഞാൻ എങ്ങാനും കട്ടായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ പാരഗ്രാഫ് തുടർന്ന് വായിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ നേരത്തെ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ക്ലാസ് കട്ടായി പോവില്ലല്ലോ, ക്ലാസ് തുടരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോ പലതരത്തിലുള്ള യോഗികളെ കുറിച്ച്, ഹഠയോഗികൾ, ഇവരൊക്കെ ഭാരതത്തിലും ഹിമാലയത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ വളരെയധികം കാലം അവരുടെ ഗുരുവിൽ നിന്ന് പലതരത്തിലുള്ള ശാസ്ത്രങ്ങളെല്ലാം മനസ്സിലാക്കി, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി പലതരത്തിലുള്ള സിദ്ധികൾ നേടിയിരുന്നു. അങ്ങനത്തെ സിദ്ധികളാണ് ഈ ജലത്തിന്റെ മുകളിൽ കൂടെ നടക്കുക എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ചെറിയ ലഘിമ, ഭാരം കുറയുക, അതുമാതിരി വളരെ രാക്ഷസന്മാരായിട്ടുള്ള, അതായത് ജയന്റ് ആയിട്ടുള്ള, വളരെ ഉയർന്ന വലിപ്പമുള്ള രൂപത്തിലൊക്കെ ആകുക എന്നുള്ളതെല്ലാം അങ്ങനത്തെ സിദ്ധികളൊക്കെ നേടിയിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചിലവര് കണ്ടിട്ടുണ്ട്, അറിയില്ല. പക്ഷെ അങ്ങനെയുള്ളവര് ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഒരുതരം ഒരുതരം ഹഠയോഗങ്ങളാണ്. യോഗിക് സ്റ്റൈലാണ് ഇതെല്ലാം. അപ്പോ കല്ലിനുള്ളിൽ കടക്കുക, പർവ്വതങ്ങൾ തുരന്ന് എത്രയോ ഗുഹാമാർഗം. അപ്പൊ ഇതെല്ലാം പഴയ കാലത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം ശുഷ്കമായിട്ട് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോ സയൻസ്, ടെക്നോളജി ഇതെല്ലാം വളർന്നപ്പോ ഇതിനൊന്നും പ്രസക്തി ഇല്ലാതായി. ഇപ്പൊ നമുക്ക് ഇപ്പോ ഈ ഇത്തരത്തിലുള്ള യോഗചര്യകളെല്ലാം കഴിഞ്ഞിട്ട് ജലത്തിന്റെ മുകളിൽ കൂടെ പോകേണ്ട ആവശ്യമുണ്ടോ? പറയൂ, ആവശ്യമുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 5 രൂപ 6 രൂപ കൊടുത്താൽ നമുക്ക് അപ്പുറത്തേക്ക് എത്താം. പിന്നെ ഇത് ഇത്രയും സമയം നമുക്ക് ചെലവാക്കാനില്ല ഒരു ആയുസില്. അതുകൊണ്ട് ഇതിനൊന്നും അർത്ഥമില്ല എന്നാണ് പറയുന്നത്. ഈ യോഗസിദ്ധികളെല്ലാം ഭൗതിക പൂർണ്ണതയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ശാസ്ത്രജ്ഞന്മാരും അതേ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് യത്നിക്കുന്നത്. യൗകിക പൂർണ്ണതയ്ക്കും ഭൗതിക പൂർണ്ണതയ്ക്കും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് വ്യക്തം. യൗകിക പൂർണ്ണത എന്ന് വിശേഷിപ്പിക്കുന്നത് ആധുനിക ശാസ്ത്രജ്ഞന്മാർ നേടിക്കഴിഞ്ഞിരിക്കുന്നതിനാൽ
തനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് ഒരു ജർമ്മൻ പണ്ഡിതൻ ഒരിക്കൽ പറഞ്ഞു. ഒടുവിൽ അയാൾ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്തു. അയാൾ ഭാരതത്തിലെത്തി ഭക്തിയോഗത്തിലൂടെ, അതായത് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കുക എന്നത് പഠിക്കുക എന്നാണ്. അപ്പൊ യൗകിക പൂർണ്ണത എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞത് ബോട്ട്. അപ്പൊ അതായത് നമ്മൾ ജലത്തിന്റെ മുകളിൽ കൂടെ നടന്നിട്ട് പോയിട്ട് അക്കരയിലേക്ക് എത്തുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് അയാളുടെ ഒരു 10-30 വർഷം ഇതിനു വേണ്ടിയിട്ട് യത്നിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഒരാൾക്ക് ഇവിടെ നിന്നിട്ട് ഒരാൾക്ക് ദൂരെ അമേരിക്കയിലുള്ള ഒരാൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റും, ഈ യൗകിക തരത്തിലുള്ള സിദ്ധി നേടിയവർക്ക്. ഇപ്പൊ നമുക്കത് സാധിക്കുന്നില്ലേ? പറ്റില്ലേ? നമുക്ക് മൊബൈൽ ഫോണും എല്ലാം നെറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു സിദ്ധി നേടേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോ യൗകിക പൂർണ്ണതയ്ക്ക് ഇപ്പോ യാതൊരു തരത്തിലുള്ള പ്രസക്തി ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഏത് പൂർണ്ണതയ്ക്കാണ് പ്രസക്തി ഉള്ളത്? എപ്പോഴും ആത്മീയ പൂർണ്ണത, ഭക്തിയുത സേവനം. ആത്മീയ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടതാണെന്നാണ് പറയുന്നത്? ശരിയായിട്ടുള്ള ആ ഭക്തിയുത സേവനം ചെയ്യുക. ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് ഇനിയും അപ്രാപ്യമായ ചില സവിശേഷ പ്രക്രിയകൾ യോഗ സമ്പൂർണതയിൽ ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. സൂര്യരശ്മി ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിനെത്താൻ യോഗിക്ക് കഴിയും. ഈ സിദ്ധിയാണ് ലഖിമ എന്ന് പറയുന്നത്. അതുപോലെ യോഗിക്ക് ചന്ദ്രനെ വിരൽ കൊണ്ട് സ്പർശിക്കുവാനും ആധുനിക ശൂന്യാകാശ യാത്രക്കാർ ശൂന്യാകാശ പേടകങ്ങളിൽ യാത്ര ചെയ്ത് ചന്ദ്രനിൽ എത്തിയെങ്കിലും അവർക്ക് ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. അതേസമയം യൗകിക പൂർണ്ണതയുള്ളവർ കൈനീട്ടി വിരൽ കൊണ്ട് ചന്ദ്രനെ സ്പർശിക്കുന്നു. ഈ സിദ്ധിയാണ് പ്രാപ്തി എന്ന് പറയുന്നത്. പ്രാപ്തിയിലൂടെ ചന്ദ്രനെ തൊടുക മാത്രമല്ല, ഇഷ്ടമുള്ളിടത്തോളം കാലം ദൂരത്തേക്ക് നീട്ടാൻ അയാൾക്ക് സാധിക്കും. വളരെ അകലത്തിലുള്ള ഫലങ്ങളെ കൈനീട്ടി പഠിക്കാൻ പ്രാപ്തി സിദ്ധി കൊണ്ട് കഴിയുന്നു. അപ്പോ ഇപ്പോഴത്തെ സയൻസും ടെക്നോളജിയും പഴയ കാലത്തെ ഈ യൗകികമായിട്ടുള്ള യോഗിക് നേട്ടങ്ങളും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. അത് ഒരു വ്യക്തിയുടെ മരണത്തോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള യോഗസിദ്ധികളും ഈ ഒരു ശാസ്ത്രജ്ഞൻ, അപ്പൊ ഇപ്പം നിലവിലുള്ള ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച നേട്ടങ്ങളും അതോടുകൂടി അവസാനിക്കുന്നു അല്ലേ? അത് വേറൊരാൾക്ക് കൊടുത്തു എങ്കിലും അയാളുടെ ആ സിദ്ധി അല്ലെങ്കിൽ അയാളുടെ എക്സ്പെരിമെന്റ്സ് അതോടുകൂടി കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? കഴിയും അല്ലെ? പക്ഷെ ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനം പരിശീലിച്ചു കൊണ്ടിരിക്കലെ തന്നെ മരണപ്പെട്ടു കഴിഞ്ഞാല് പിന്നെ എന്താ ഉണ്ടാവുക? പൂർണ്ണത എത്തിയ ഭക്തനാണെങ്കിൽ ഭഗവത് പദം, ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ പറ്റും. അതല്ല, അതിനേക്കാൾ ഒരു പടി ഉയർന്നതാണെങ്കിൽ ആത്മീയ ലോകങ്ങളിലേക്ക് എത്താൻ പറ്റും. തീരെ അത്രയധികം ഭക്തി ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ശരിയാം വിധം ഭക്തിയുത സേവനം പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് വീണ്ടും സാധിക്കുന്നു. അതുകൊണ്ട് ഒരു ഭക്തന് ഒരിക്കലും പതനം ഇല്ല. അപ്പൊ ഇവിടെ സിദ്ധിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് പ്രഗാമ്യ ഇന്ദ്രജാല മാജിക്. ഈ സിദ്ധിയുള്ളവർക്ക് അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ കഴിയും. ഉദാഹരണത്തിൽ കണ്ണിൽ വെള്ളം കടഞ്ഞിട്ട് അതേപടി പുറത്തെടുക്കുവാൻ ഇവർക്ക് കഴിയും. അപ്പൊ പലതരത്തിലുള്ള മാജിക്, ബ്ലാക്ക് മാജിക്, ഇതൊക്കെ ഈ യൗകിക ശക്തിക്ക് ഉദാഹരണങ്ങളാണ്. കാമാവാസായുധമാണ് ഏറ്റവും വലിയ സിദ്ധി, അതായത് ഇന്ദ്രിയജാലം പലതരത്തിലുള്ള. അതുമാതിരി പിന്നെയുള്ളത് മഹാഭക്തനായിട്ടുള്ള പ്രഹ്ലാദ നരസിംഹ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു. ഭഗവാനെ, അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയുത സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരയണമേ എന്ന് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്റെ കൃഷ്ണബോധം കൂടുതൽ ശക്തവും സ്ഥിരവും ആക്കണമേ. കാരണം കൃഷ്ണബോധം
ഭക്തിയുത സേവനം കൊണ്ട് ലഭിക്കുന്നു ആനന്ദം അതുല്യമാണ്. ഈ രണ്ടും കൊണ്ട് ഒരാൾക്ക് മതപരവും സാമ്പത്തികവും ഐന്ദ്രിയവുമായ സർവസിദ്ധികളും ഉണ്ടാകുന്നു. ഒടുവിൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചനം ഉണ്ടാകുന്നു. അപ്പോ ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ ഒരുവന് ആ ഭൗതികമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ആത്മീയ ആനന്ദവും പ്രാപ്തമാകുന്നു. കൃഷ്ണാബോധത്തോടെ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം അതീന്ദ്രിയമാണ്, അളവറ്റതാണ്. ഇതുപോലെ ആ ദിവ്യാനന്ദം മറ്റൊന്നിൽ നിന്നും കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തൻ മറ്റു സിദ്ധികളിൽ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. മറ്റു പ്രവൃത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. ഇവ തമ്മിൽ താരതമ്യപ്പെടുത്തുവാൻ കഴിയില്ല. അതിനാലാണ് അല്പമെങ്കിലും ഭക്തിയുത സേവനം നടത്തുന്നയാൾക്ക് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, എന്തിനേറെ മോക്ഷം പോലും പകർന്നു തരുന്ന മറ്റു സിദ്ധികൾ ചവിട്ടിത്തെറിപ്പിക്കുവാൻ കഴിയുന്നത്. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തന് എന്തുമാത്രമേ വേണ്ടൂ? എന്തുമാത്രമാണ് വേണ്ടത്? ഭക്തിയുടെ സേവനം. ആ ഒരു യഥാർത്ഥ ഭക്തന് ഭക്തി ചെയ്യുവാനുള്ള സാഹചര്യം മാത്രമേ വേണ്ടൂ. ഏതൊരു തലത്തിലാണെങ്കിലും, അത് ഉയർച്ചയുടെ വളരെ ഉയർന്ന തലത്തിലാണെങ്കിലും താഴ്ന്ന തലത്തിലാണെങ്കിലും ഒരു ഭക്തന് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം മാത്രമേ, അതായത് ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ള ഒരു അവസരം മാത്രമേ ഒരു ഭക്തന് വേണ്ടൂ എന്നുള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവിനെ കൊലവാച്ചോ ശ്രീധരൻ എന്ന പേരായിട്ടുള്ള കൊലവേച്ചോ ശ്രീധരൻ എന്ന പേരായിട്ടുള്ള ഒരു ഭക്തനുണ്ടായിരുന്നു. തീരെ ദരിദ്രനാണ്. വാഴയില കൊണ്ട് കുമ്പിൾ കുത്തി വിൽക്കുകയായിരുന്നു ജോലി. കാര്യമായിട്ടുള്ള വരുമാനമൊന്നുമില്ല. എന്നിട്ടും വരുമാനത്തിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് ചെലവഴിച്ചിരുന്നു. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്നൊരിക്കൽ ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞു. എന്നാൽ ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ശ്രീധരൻ തിരസ്കരിച്ചതേയുള്ളൂ. ഇന്നത്തെ സ്ഥിതിയിൽ സംതൃപ്തനാണെന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ പാദാരവിന്ദങ്ങളിൽ അചഞ്ചലമായിട്ടുള്ള ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നും ആയിരുന്നു ശ്രീധരന്റെ മറുപടി. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. 24 മണിക്കൂറിലും ഭക്തി സേവനത്തിൽ മുഴുകാൻ കഴിഞ്ഞാൽ അതിലധികം അവർക്ക് ഒന്നും ആഗ്രഹമില്ല. ഈശ്വരനിൽ ലയിച്ചുള്ള മുക്തി പോലും അവർക്ക് വേണ്ട, ഭക്തി മാത്രം മതി. അപ്പോ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഭഗവാനിൽ 6 ഗുണങ്ങളുണ്ട്. അതിൽ ഒരു ഗുണം ഏതാണ്? വൈരാഗ്യം, ഡിറ്റാച്ച്മെന്റ് അല്ലേ? ആണോ? ഡിറ്റാച്ച്മെന്റ്. അപ്പൊ ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുമ്പോൾ ഒരുവന് എന്തില്ലാതാകും? ഭൗതിക സുഖങ്ങളോടുള്ള ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതാണ് ഇപ്പൊ ഇതിൽ കണ്ടത്. ആ ശ്രീധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭക്തൻ വളരെ ദരിദ്രനായിരുന്നു എങ്കിൽ പോലും ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് പറഞ്ഞു, ആവശ്യമുള്ള സമ്പത്ത് നൽകാം, അതിനുള്ള അനുഗ്രഹം കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ ഭക്തൻ അത് വേണ്ട എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ആ വൈരാഗ്യം, ശരിയായിട്ടുള്ള വൈരാഗ്യം ആ ഭക്തന് വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ രീതിയിൽ പറയുന്നത്. നാരദ പഞ്ചരാത്രം ഇപ്രകാരം പറയുന്നു. ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ച ആൾ മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതികളിൽ നിന്നോ ആന്തരിക സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തിയിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള സുഖങ്ങളൊന്നും അവരുടെ മനസ്സിൽ കടന്നുകൂടാൻ ധൈര്യപ്പെടുകയില്ല. മഹാരാജ്ഞിയുടെ സേവകരും പരിചാരകരും വിനയപൂർവ്വം ഓച്ഛാനിച്ചുകൊണ്ട് രാജ്ഞിയുടെ പിമ്പെ നടക്കുന്നത് പോലെ ഇപ്പറഞ്ഞതിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളെല്ലാം ഈശ്വരനിൽ നടത്തുന്ന ഭക്തിത സേവനത്തിൽ പിമ്പെ പാഞ്ഞെത്തുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടായിരിക്കുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആഗ്രഹം നിറവേറ്റി കൊടുക്കും.
അപ്പൊ യഥാർത്ഥ ഭക്തൻ ഒരിക്കലും ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ആ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രം ആണ് ആഗ്രഹിക്കുന്നത്. എങ്കിലും ആ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഭഗവാൻ ഭക്തന് നടത്തി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് വേറെ ഒരു ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? പറയൂ. ഇല്ല ഇല്ല. ഇല്ല. വേറൊരു സുഖത്തിന് വേണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സുഖത്തിന് ഭൗതിക ഭോഗങ്ങൾക്ക് സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ ഭഗവാന്റെ അടുത്ത് പോയാ? ഇല്ല. എല്ലാവർക്കും നന്മ വരണമെന്ന് പ്രാർത്ഥിക്കും. അപ്പോ ചിലപ്പോ കുറെ പേര് ഇങ്ങനെ പറയണേക്കാം, നമ്മളിപ്പോ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാല് ഭഗവാന്റെ ഡിവോട്ടീസ്, അതായത് കൃഷ്ണന്റെ ഡിവോട്ടീസ്, അവർക്ക് ചിലവരിങ്ങനെ പറഞ്ഞേക്കാം അവരുടെ ബന്ധങ്ങളും സുഖങ്ങളും ഒന്നൊന്നായി കൊഴിഞ്ഞ് പൂവിൽ നിന്ന് എങ്ങനെയാണോ അതിന്റെ ദളങ്ങൾ കൊഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ അങ്ങനെ അവരിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ എടുത്ത് ഇങ്ങനെ മാറ്റപ്പെടുന്നതായിട്ട് തോന്നിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് ബന്ധുക്കളാകാം, ചിലപ്പോൾ സുഖങ്ങളാകാം, ചിലപ്പോൾ ഏതൊക്കെ തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറെയൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പറയണേക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്, ഭഗവത് പദത്തിലേക്ക് ആ ഭക്തനെ ഭഗവാൻ കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമില്ലാത്തത്, അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതെല്ലാം കളഞ്ഞിട്ട് ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള ആ പാത ക്ലിയർ ആക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഈ സുഖത്തിനും ഭോഗത്തിനും അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? എന്തുണ്ടാവും? വീണ്ടും വീണ്ടും അതിൻ്റെതായിട്ടുള്ള പ്രതിബന്ധങ്ങളും ദുരിതത്തിലേക്കും താഴുകയാണ് ഉണ്ടാവുക. അല്ലേ? കാണോ? അല്ലേ? അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതായത് ആത്യന്തികമായിട്ട് ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മള് ഭഗവാനോട് പ്രാർത്ഥിക്കുക. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത 18ാമത്തെ നമ്പർ ആട്ടാ ബുക്കിന്റെ പേജ് നമ്പർ, അതിൽ ലാസ്റ്റ്. ആത്മീയ ജീവിതത്തിലെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലതരം തപസ് അനുഷ്ഠാനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെയില്ലാത്തവർക്ക് പോലും അയാൾക്ക് ഭക്തിയുത സേവനം നേടാനാവുകയില്ല. സ്വന്തം കാര്യത്തിനായി മാത്രം ഭക്തിയുത സേവനം മോഹിച്ചത് കൊണ്ടാവുകയില്ല. കൃഷ്ണൻ ഭക്തിയുത സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകുകയില്ല. ഭൗതിക ലാഭങ്ങളോ മോക്ഷം തന്നെയോ അദ്ദേഹം ഒരാൾക്ക് കൊടുത്തെന്ന് വരാം. എന്നാൽ ഭക്തിയുത സേവനം നടത്തുവാനുള്ള അനുഗ്രഹം അത്ര എളുപ്പം ലഭിക്കുകയില്ല. അപ്പോ അതാണ് ആ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത എന്ന് പറയുന്നത്. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടെ മാത്രമേ ഈ അനുഗ്രഹം നേടിയെടുക്കാനാകൂ. ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്തുവാൻ കഴിയുന്നത്. മറ്റൊരു വഴിയും ഇല്ല. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയാണ് ഒരു ഭഗവാൻ എന്തെല്ലാം കൊടുക്കുന്നുണ്ട് ഭക്തന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാല്? ഭൗതിക തലത്തിലുള്ള പലതരത്തിലുള്ള സുഖങ്ങൾ ഭക്തന്മാർ ചോദിക്കുന്നുണ്ട്, അതെല്ലാം നിറവേറ്റി കൊടുക്കുന്നുണ്ട്. ശരിയാം വിധത്തിൽ ഭഗവാൻ അതിനേക്കാൾ ഉപരി മോക്ഷം പോലും കൊടുക്കുന്നുണ്ട്. എങ്കിലും ആ ശരിയാവണ്ണം ഭക്തിയുത സേവനം ചെയ്യുവാനുള്ള ആ മാർഗം എന്ന് പറയുന്നത് ഒരിക്കലും ഭഗവാൻ തുറന്നു തരുന്നില്ല. അത് ദുർലഭമാണ് എന്ന് പറയുന്നു. ആ അനുഗ്രഹം അത്രയും പെട്ടെന്നൊന്നും ആർക്കും ലഭ്യമാകുന്നില്ല. ക്ലിയർ ആവുണ്ടോ പറയുന്നത്?
അപ്പോൾ ഈ ഒരു അനുഗ്രഹം, അതായത് ഭക്തിയുത സേവനം, ഭഗവത് സേവനം ചെയ്യാനുള്ള ആ അനുഗ്രഹം അത്ര പെട്ടെന്നൊന്നും ഭഗവാൻ ആർക്കും കൊടുക്കുന്നില്ല. എന്തെന്നാൽ ആ അതിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്തായിത്തീരും? ഭഗവാനാൽ ആകർഷിക്കപ്പെട്ട, അതായത് സർവരും ഭഗവാനിലാണ് ആകർഷിക്കുന്നത്, അല്ലേ? ഭഗവാനിലേക്കാണ് ആകർഷിക്കുന്നത് സർവ്വതും. പക്ഷേ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ഭഗവാനാണ് അവരെ അത്തരത്തിലുള്ള ഒരു വ്യക്തി ഭഗവാൻ ആകർഷിക്കും അങ്ങനെ ഒരു വ്യക്തിയെ. അതാണ് വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു അനുഗ്രഹം പെട്ടെന്നൊന്നും ഒരു വ്യക്തിക്ക് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ കഴിയൂ. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം, അതേപോലെ തന്നെ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ മാർഗം തുറന്നു കിട്ടുകയുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെക്കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിക്ക് പറയുന്നുണ്ട്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായിട്ടുള്ള നൂലാമാലകൾ ഊരാക്കുടുക്കിൽ നിന്നും മോചനം നേടാനാകും. വേദപ്രോക്തങ്ങളായിട്ടുള്ള തപോനുഷ്ഠാനങ്ങളിലൂടെ, ധർമാചാരങ്ങളിലൂടെ വിധാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടുവാനും കഴിയും. പക്ഷെ അവയൊന്നും തന്നെ ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴികൾ എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാകില്ല. അപ്പോ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള തന്ത്രശാസ്ത്രങ്ങൾ ഈ ഭാരതത്തിലുണ്ട്. ഈ തന്ത്രശാസ്ത്രങ്ങളിൽ എല്ലാം തന്നെ ഭഗവാൻ പരമേശ്വരൻ പത്നിയായിട്ടുള്ള പാർവതി ദേവി അല്ലെങ്കിൽ സതീ ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ് തന്ത്രശാസ്ത്രങ്ങളെല്ലാം നിർമ്മിതമായിട്ടുള്ളത്. അപ്പൊ ഈ തന്ത്രശാസ്ത്രങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മനുഷ്യന്മാരുടെ ഭൗതികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ തന്ത്രശാസ്ത്രങ്ങളുടെ എല്ലാം ലക്ഷ്യം. മറിച്ച് ഒരു ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനേക്കാളും എല്ലാം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നു. അതെല്ലാം ഭൗതിക ഉന്നമനത്തിനാണെങ്കിൽ ഈ ഭക്തിയുടെ സേവനം എന്തിന്റെ ഉന്നമനത്തിനാണ്? ആത്മീയ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാകുകയില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ അപൂർവത, അതിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. കേവലം സ്വപ്രയത്നം കൊണ്ടോ ആധികാരികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊണ്ടോ പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനാവില്ലെന്ന് പ്രഹ്ലാദൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതിന്റെയും പൊരുൾ മറ്റൊന്നല്ല. ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദത്തിലെ പൊടി കൊണ്ട് അനുഗ്രഹീതനാകുന്നവന് മാത്രമേ ആ വിധാനത്തിലേക്ക് എത്താൻ കഴിയൂ. അപ്പോ ഭഗവാന്റെ കാരുണ്യം മാത്രമല്ല, ഒരു ശുദ്ധ ഭക്തന്റെ, ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു ശുദ്ധ ഭക്തന്റെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ വിധാനത്തിലേക്ക് ഉയരുവാൻ കഴിയുന്നുള്ളൂ എന്ന് പ്രഹ്ലാദൻ പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ അഞ്ചാമത്തെ ആറാമത്തെ അധ്യായം 18ാമത്തെ ശ്ലോകം. 6ാമത്തെ അധ്യായത്തിലെ 18ാമത്തെ ശ്ലോകം പറയുന്നു. നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നു: രാജൻ, മുകുന്ദൻ എന്ന് കൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യസംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയുടെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു.
അങ്ങയുടെ സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ. ഭഗവാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം അരുളിയെന്ന് വരാം. എന്നാൽ ഭക്തിത സേവനം എന്ന ദിവ്യ അനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുന്നു. അതാണ് ഭക്തിത സേവനത്തിന്റെ അപൂർവത. അപ്പോ ആ ഭക്തിത സേവനം മോക്ഷത്തിനേക്കാളും മുകളിലാണോ അതോ താഴെയാണോ? പറയൂ. മുകളിലാണ്. അപ്പോ അത് എന്താണ് ഉദാഹരണം ഇപ്പൊ പറഞ്ഞത്? അർജുനന് വേണ്ടിയിട്ടാണ് ഈ ഭഗവാൻ പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നത്, അല്ലെ? നമ്മൾ കണ്ടു ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും എല്ലാം നമുക്ക് മനസ്സിലാകാം ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ സേവനങ്ങളെല്ലാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? ഭഗവാൻ അതെന്തുകൊണ്ടാണ് ചെയ്യേണ്ടി വന്നത്? അത് അർജുനന് വേണ്ടിയിട്ട്. ഭഗവാൻ അവരുടെ ഗുരുവാണ്, ശിഷ്യൻ. അതെ, ശരിയാണ്. അതിപ്പോ എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷെ അർജുനന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? അതായത് ഭഗവാന്റെ ഉത്തമമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഒരു ഭക്തനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനിലേക്ക് ആകർഷിതമായത്. മനസ്സിലായോ? അർജുനനിലേക്ക് ആകർഷിച്ചത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇത്തരത്തിലുള്ള സേവനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാകും. പല കഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഭക്തന്മാരുടെ രക്ഷയ്ക്കും ഭക്തന്മാരുടെ സേവനങ്ങൾക്കും ഭഗവാൻ തന്നെ നേരിട്ട് വരുന്ന സന്ദർഭങ്ങൾ പലതരത്തിലുള്ള ഭാഗവതത്തിലായാലും മറ്റു പല കഥകളും കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ നിങ്ങളെല്ലാവരും? പ്രഭുജി ഗജേന്ദ്രന്റെ ആണോ? അതെ അതെ. അപ്പോ ഇതെല്ലാം തന്നെ നമ്മളെല്ലാം പല കഥകളും ഇത്തരത്തിൽ കേട്ടിട്ടുണ്ട്. അതായത് ഗജേന്ദ്രമോക്ഷം ഇപ്പൊ ഈ കലികാലത്തും നമുക്കറിയാം. ഈ മീരാബായിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്, കുറൂരമ്മയുടെ കഥ കേട്ടിട്ടുണ്ട്. അപ്പൊ ഗുരുവായൂർ പോയി കഴിഞ്ഞാല് നിങ്ങൾ ആ സൈഡിൽ കൂടെ നടക്കുമ്പോ പല വൈഷ്ണവ ഭക്തന്മാരുടെയും സ്റ്റാച്യൂസ്, അല്ലെ, പ്രതിമകൾ കണ്ടിട്ടില്ലേ എല്ലാവരും? കണ്ടിട്ടില്ലേ? ഇവരെല്ലാവരും ഭഗവത് ഭക്തന്മാരായിരുന്നു. അതുപോലെ തന്നെ പുരിയിൽ പോയി കഴിഞ്ഞാല്, പുരിയിൽ പോയിട്ടുണ്ടോ ആരെങ്കിലും? പുരിയിൽ പോയി കഴിഞ്ഞാൽ പുരി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കയറുമ്പോ ഹരിദാസ് ഠാക്കൂർ, അതുപോലെ ചൈതന്യ മഹാപ്രഭു, പിന്നെ ആരാ നിങ്ങൾ കണ്ടേക്കണത് അവിടെ ഭഗവത് ഭക്തന്മാരുടെ പ്രതിമ, സ്റ്റാച്യൂസ്? ഇവിടെ പോയാൽ അപ്പൊ ഇതെല്ലാം എന്തുകൊണ്ടാണ് അവിടെ വച്ചിരിക്കുന്നത്? അവരുടെ ചരിതങ്ങളെല്ലാം നിങ്ങൾക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം. അറിയാം. അതായത് ഭക്തന്മാരുടെ രക്ഷയ്ക്ക് ഭഗവാൻ തന്നെ നേരിട്ട് വരുന്ന സന്ദർഭങ്ങൾ നമ്മൾക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഇതിനു മുമ്പ് ഭക്തി സദാചാരന്റെ ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? കേട്ടായിരുന്നോ? ഇതിലാരും ഉണ്ടായിരുന്നില്ല തോന്നുന്നു അല്ലെ ക്ലാസ്സിൽ? ഷഡ്ഗോസ്വാമിമാരുടെ ചരിതം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാം. അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ നേരിട്ട് വരുന്ന ആ കഥകളെല്ലാം നമുക്ക് അതിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്, കേൾക്കാൻ വേണ്ടി കാണാൻ പറ്റും. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഈ പറയുന്നത്. ഭക്തനിലേക്ക് ആകർഷിതനാകുന്നു ഭഗവാൻ എന്നുള്ളതാണ് അതിന്റെ തത്വം. അതെന്തുകൊണ്ടാണ്? ശരിയാവണ്ണം ഭക്തിത സേവനം ചെയ്തത് കൊണ്ടാണ് ഭഗവാൻ ഭക്തനിലേക്ക് ഭഗവാൻ ആകർഷിതമായത്. അതാണ് അതിന്റെ തത്വം. അപ്പൊ അതത്ര പെട്ടെന്നൊന്നും ആർക്കും ലഭിക്കില്ല പറയുന്നത് പോലും ലഭിക്കും. പക്ഷെ ഭക്തിത സേവനം ചെയ്യുവാനുള്ള ഒരു മാർഗം അത്ര പെട്ടെന്ന് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ ജയ്.
ജയ് നിത്യ ഗൗര ഹരി ബോൾ ഹരി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രഭുജി. അറ്റൻഡൻസ് ലിങ്ക് ഒന്നും കൂടി ഇട്ടാൽ എനിക്ക് കിട്ടിയില്ല, എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത് ഇട്ടിരുന്നല്ലോ. എന്നിട്ടായിരുന്നു എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആണോ? ഞാൻ 4-5 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഇന്നത്തെ ക്ലാസ്സിന് ചിലപ്പോ റെക്കോർഡ് ക്ലാസ് കിട്ടാൻ വഴിയില്ല കേട്ടോ. എന്ന് പറഞ്ഞാല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും കിട്ടാൻ ചാൻസ് ഇല്ല റെക്കോർഡ് ക്ലാസ്. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് മാതാജി, ഇട്ട് നോക്കൂ. ഹരേ കൃഷ്ണ. ലൈവ് ഇട്ടിരുന്നു പ്രഭുജി, ചിലപ്പോ എന്താ അറിയാം. ആ ലൈവ് ഇട്ടു, പക്ഷെ ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി. പിന്നെ ഞാൻ സ്ട്രീം ചെയ്തിട്ടില്ല. അപ്പൊ അത് കാരണമാണ്. അപ്പൊ ഇന്നത്തെ റെക്കോർഡ് ക്ലാസ് ചെറുതായിരിക്കും, ചിലപ്പോ ഉണ്ടെങ്കിൽ തന്നെ കുറവായിരിക്കും. അത് പവറിന്റെ പ്രശ്നം കൊണ്ടാണ്. അടുത്ത ക്ലാസ് ശരിയാവുമെന്ന് വിചാരിച്ചു. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ ദീപം. കൃഷ്ണ.